ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അബീസ് വിഷൻ. ഇന്ന് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ ആളുകളും ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, എന്താണ് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എന്ന് നോക്കാം. നമ്മൾ സാധാരണ അതിരാവിലെ എഴുന്നേൽക്കാൻ വേണ്ടി ഫോണിൽ അലാം സെറ്റ് ചെയ്ത് കിടന്നുറങ്ങുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ സെറ്റ് ചെയ്ത അലാറം ഒരു 6 മണിക്കോ 5 മണിക്കോ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കാനാവുമ്പം മടി കാരണം നമ്മളത് ഓഫ് ചെയ്ത് കിടന്നുറങ്ങാറാണ് പതിവ്. അതുകൊണ്ടാണ് നമ്മൾ അധികവും സ്കൂളിൽ ലേറ്റായിട്ടും അതുപോലെ തന്നെ ഓഫീസുകളിലൊക്കെ നമ്മൾ ലേറ്റായിട്ട് എത്തുന്നതിൻ്റെ പ്രധാന കാരണം. പക്ഷേ ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ എഴുന്നേൽക്കാൻ സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ പേര് ഞാനിവിടെ കാണിക്കാം. നമ്മൾ ആപ്പ് സ്റ്റോറിൽ അലാമി എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. സ്പെല്ലിങ് ALARMY എന്നാണ്. അലാമി എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇവിടെ ഞാൻ എൻ്റെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇവിടെ ഓപ്പൺ കാണിക്കുന്നത്. നിങ്ങളിത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ കാണുന്ന ഒരു ഇൻ്റർഫേസാണ് പിന്നീട് വരിക. ഇവിടെ നമ്മൾക്ക് ടൈം സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ ഞാൻ ഓൾറെഡി ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു അലാറം അടിയുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എത്രത്തോളം ഉപകാരമാണ് ഈ വീഡിയോ. ആരും സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, ഇവിടെ ഞാൻ ടൈം സെറ്റ് ചെയ്യുകയാണ്. നമ്മൾ ടൈം കൊടുക്കുക. ഇപ്പോഴുള്ള സമയം നമുക്ക് നോക്കാം. 2:41:49 AM PM ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട താഴെ മിഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെയാണ് നമ്മൾ മിഷൻ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. നമുക്കിതിൽ സെലക്ട് ചെയ്യുന്നത് മാത്സ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ താഴെ എത്ര പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യണം ചോദിക്കുന്നുണ്ട്. ഞാനൊരു ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹാർഡ്, ഈസി എന്നുള്ള ടാസ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഞാനത് വെരി ഈസി എന്നുള്ളൊരു ഓപ്ഷനാണ് കൊടുത്തത്. കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് നമുക്ക് ഉപയോഗപ്പെടുന്നത് എന്നുള്ളത്. ഇവിടെ ഡൺ എന്നൊരു ഓപ്ഷൻ കൊടുക്കാം. ഇത് ട്രയൽ വേർഷൻ ആണ്. നമുക്ക് ഫുൾ വേർഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് ഓക്കെ ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇവിടെയും ഡണ്ണ് കൊടുക്കുക. ഓക്കെ, സാധാരണയുള്ള അലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 5 മണിക്ക് എഴുന്നേൽക്കേണ്ട ആളുകളാണെങ്കിൽ 5 മണിക്ക് അലാറം അടിയും നമ്മൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങും. പക്ഷേ ഈ ഒരു അലാമിൽ നമ്മൾക്ക് അങ്ങനെ ഓഫ് ചെയ്ത് കിടന്നുറങ്ങാൻ സാധിക്കില്ല എന്നർത്ഥം. അതായത് ഇവിടെ നമ്മൾക്ക് കാണാം ഈ അലാറം വരുന്ന കൃത്യസമയം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആവുന്നതെന്നുള്ളത്. ഓക്കെ, ഇതവിടെ അലാം ഏകദേശം വരാനുള്ള സമയമായിട്ടുണ്ട്. അലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് വർക്ക് ചെയ്ത അലാം വന്നു കഴിഞ്ഞു. നമ്മൾക്ക് നോക്കാം എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്ന്. നമുക്ക് അലാം ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ സാധാരണ അലാം അടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഡിസ്മിസ് കൊടുത്ത് നമ്മൾ കിടന്നുറങ്ങാണ് പതിവ്. പക്ഷേ ഇവിടെ ഉറങ്ങാൻ പറ്റില്ല. കാരണം ഈ ഡിസ്മിസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കും. അതായത് ഇവിടെ 1+5 എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനം നമ്മൾ കൊടുത്തത് കൊണ്ടാണ് നമുക്ക് എന്ത് വന്നത്, ഈ ചെറിയൊരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓക്കെ, 1+5 അതിൻ്റെ ആൻസർ 6 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിലുള്ള അലാറം ഓഫ് ആവുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഉറക്കമെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, 6 എന്ന് കൊടുത്തു. നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തമ്പ് കാണിക്കും. അപ്പോൾ മാത്രമേ ഈ പറഞ്ഞിരിക്കുന്ന അലാം ഓഫ് ആവുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇത് ബാറ്ററി ലോ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളൊരു മിഷൻ നമുക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എത്രത്തോളം യൂസ്ഫുൾ ആണ് ഈ വീഡിയോ എന്നുള്ളത്, ഈ ആപ്പ് എന്നുള്ളത്. ഓക്കെ, ഇവിടെ ടൈം നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ടൈം ഞാൻ മാറ്റുകയാണ്. ഇവിടെ നമ്മൾക്ക് ഒരു 2 മണി കൊടുക്കാം. 2:51 എന്നുള്ള ടൈം കൊടുത്തിട്ടുണ്ട്. PM ആക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, PM സെറ്റ് ചെയ്തു. ഇവിടെയുള്ള ടാസ്കിൽ മാക്സ് തന്നെ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള, വെരി ഹാർഡ് അല്ലെങ്കിൽ കുറച്ചൊരു ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ഏത് മോഡ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് ഇവിടെ താഴെ എത്ര പ്രാവശ്യം വരണമെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഞാനിവിടെ 2 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ വരണമെന്നാണ് കൊടുത്തത്. ഓക്കെ, സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡണ്ണ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ കാണാം അടുത്ത അലാറം വരുന്ന സമയത്ത്. നമുക്ക് നേരത്തെ ചോദിച്ചത് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, കുറച്ച് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോകുന്നത് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് വരുന്നത് 2 പ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു അലാറം വെച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓഫാക്കി കിടന്നുറങ്ങാൻ സാധിക്കില്ല. ഈ 2 പ്രോബ്ലത്തിനും ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഉറക്കെല്ലാം പോയിട്ടുണ്ടാവും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്പ് തന്നെയാണ്. നമുക്ക് നോക്കാം, അടുത്ത അലാറം വരാനുള്ള സമയമായിട്ടുണ്ട്. അലാറം വന്നു. നമ്മളൊന്ന് അത് ഓഫ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് നോക്കുകയാണ്. ഇപ്പോൾ ഡിസ്മിസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് കാണാം ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 70+6 ആണ് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ തന്നെയാണ്, പക്ഷേ നമുക്ക് ഇതിലും കുറച്ചുകൂടി വെരി ഹാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം അപ്പം തന്നെ പോയി കഴിയും. ഓക്കെ, രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇവിടെ 76 കൊടുത്തു, നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ പറയുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, 25 + 9 വന്നിട്ടുണ്ട്. ഇനി ഇതിനും കൂടി നമ്മൾ ആൻസർ കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് ഈ അലാറത്തിൻ്റെ സൈറൺ ഓഫ് ആവുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഉറക്കമെല്ലാം പമ്പ കടന്നിട്ടുണ്ടാവും. ശരിയല്ലേ? ഓക്കെ, ഇത് വളരെയധികം യൂസ്ഫുൾ ആണ്. എസ്പെഷ്യലി ഓഫീസിലൊക്കെ പോകുന്ന ആളുകൾക്കും സ്റ്റുഡൻസിനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ആപ്പാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം മാനിച്ച് ഞാൻ അധിക ദിവസവും നിങ്ങൾക്കായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, ഇനിയും ഇതുപോലുള്ള നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നവരെ ഇറ്റ്സ് മീ അഭിലാഷ് രാഘവ് സൈനിങ് ഔട്ട്.